ಭಾರತೀಯ ಮಜ್ದೂರ್ ಸಂಘ ಮಂಜೇಶ್ವರ ವಲಯ ಸಮ್ಮೇಳನ ಹಾಗೂ ಹಿರಿಯ ಕಾರ್ಯಕರ್ತರಿಗೆ ಗೌರವ ಅರ್ಪಣಾ ಕಾರ್ಯಕ್ರಮ ಮಂಜೇಶ್ವರದ ಹೊಸಂಗಡಿ ಯೂನಿಟಿ ಸಭಾಂಗಣದಲ್ಲಿ ಜರುಗಿತು. ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಲಯಾಧ್ಯಕ್ಷರಾದ ಶ್ರೀ ಭಾಸ್ಕರ BM ವಹಿಸಿದ್ದರು. ಸಮಾರೋಪ ಭಾಷಣವನ್ನು BMS ಜಿಲ್ಲಾಧ್ಯಕ್ಷರಾದ VV ಬಾಲಕೃಷ್ಣ ನೆರವೇರಿಸಿದರು. ഭാരതം ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ തലപ്പത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് വർഷം മുമ്പ് നമ്മുടെ ഋഷീശ്വരന്മാർ ഭാരതത്തെ ലോകത്തിന്റെ ഗുരുസ്ഥാനത്ത് കണ്ടിരുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം. ആ ഭാരതം പതിറ്റാണ്ടുകളായി വൈദേശികമായ ആക്രമണങ്ങളിലൂടെ സത്വബോധം നഷ്ടപ്പെട്ടു പോയ ഒരു സമാജം ഏതൊക്കെ താഴ്ത്തട്ടിലേക്ക് അധപ്പതിക്കാൻ പറ്റുമോ അതേ രീതിയിലേക്ക് തകർന്നു പോയി എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ മാനബിന്ദുക്കളെ ആയിരക്കണക്കിന് വർഷം മുഗളന്മാർ തൊട്ട് അവസാനം ഇവിടുന്ന് 1947 രാജ്യം വിട്ടുപോയ ബ്രിട്ടീഷുകാരടക്കം ഈ രാഷ്ട്രത്തിന്റെ സാംസ്കാരിക തനിമയെ തകർത്ത് തരിപ്പണമാക്കി സമ്പത്ത് കൊള്ളയടിച്ച് രാഷ്ട്രത്തെ ഒന്നുമല്ലാതാക്കുന്നത്. പക്ഷേ ഒരു സ്പീക്ക് പക്ഷിയെ പോലെ വീണ്ടും ഭാരതം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാഷ്ട്രം വീണ്ടും ലോകരാഷ്ട്രങ്ങളുടെ തലവനായി G20 രാഷ്ട്രങ്ങളുടെ തലവനായി ആരാധ്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നിശ്ചയിച്ചതോടുകൂടി വീണ്ടും നമ്മുടെ ഭാരതം ലോക ഗുരുസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. BMS ಜಿಲ್ಲಾ ಜೊತೆ ಕಾರ್ಯದರ್ಶಿ ಶುಭಾಶಂಸನೆ ನೀಡಿದರು. ಈ ಸಂದರ್ಭದಲ್ಲಿ 32 ಹಿರಿಯ ಕಾರ್ಯಕರ್ತರಿಗೆ ಗೌರವ ಅರ್ಪಣೆ ನೀಡಲಾಯಿತು. ಹಾಗೂ ನೂತನ ಪದಾಧಿಕಾರಿಗಳ ಆಯ್ಕೆ ನಡೆಯಿತು. ಅಧ್ಯಕ್ಷರಾಗಿ ರವಿ MK ಮಿತ್ತಕೋಲ್ಯೂರ್ ಹಾಗೂ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಯಾಗಿ ಪವನ್ ಅಂಗಡಿ ಪದವು ಆಯ್ಕೆಯಾದರು. ನಿಮ್ಮ ನೆಚ್ಚಿನ ಧ್ವನಿ ಮೀಡಿಯಾ ಆಪ್ ಇದೀಗ ಗೂಗಲ್ ಪ್ಲೇಸ್ಟೋರ್ನಲ್ಲಿ ಲಭ್ಯವಿದೆ. ಗೂಗಲ್ ಪ್ಲೇಸ್ಟೋರಿಗೆ ಹೋಗಿ ಧ್ವನಿ ಮೀಡಿಯಾ ಅಂತ ಟೈಪ್ ಮಾಡಿ ಉಚಿತವಾಗಿ ಡೌನ್ಲೋಡ್ ಮಾಡಿಕೊಳ್ಳಿ. ನಿಮ್ಮ ನೆಚ್ಚಿನ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ತಪ್ಪದೇ ವೀಕ್ಷಿಸಿ. ಯೂಟ್ಯೂಬ್ನಲ್ಲಿ ಧ್ವನಿ ಮೀಡಿಯಾ ಅಂತ ಟೈಪ್ ಮಾಡಿ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿಕೊಳ್ಳಿ. ಧ್ವನಿ ಮೀಡಿಯಾವನ್ನು ಫೇಸ್ಬುಕ್, ಇನ್ಸ್ಟಾಗ್ರಾಮ್ ಹಾಗೂ ಟ್ವಿಟರ್ಗಳಲ್ಲೂ ವೀಕ್ಷಿಸಬಹುದಾಗಿದೆ. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.